മലപ്പുറം ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ വ്യൂ പോയിൻറ്റും ഏറ്റവും പഴക്കം ചെന്ന ഒരു ജൈന ക്ഷേത്രവും കാണാനാണ് ഇന്നത്തെ യാത്ര കേട്ടോ. ചരിത്രവും വിശ്വാസവും സംസ്കാരവും അതിമനോഹരമായ കാഴ്ചകളും സമ്മാനിക്കുന്ന തിരുവോണമല അഥവാ ഊരകം മല. കുത്തനെയുള്ള നടവഴികളിലൂടെ വേണം നമ്മുടെ തിരുവോണമലയിലെത്താൻ കേട്ടോ. ഞാനൊരു ചെറിയ യാത്രകളിലൊക്കെ ഒരു ചെറിയ ബാഗ് കയ്യിൽ വെക്കും. അതിനകത്തൊരു തോർത്തുമുണ്ട്, ചാർജർ, കത്തി, വാട്ടർ ബോട്ടിൽ, ടോർച്ച്, നമ്മുടെ അറിയുന്ന ഒരു അഡ്രസ്സ്, ലൈസൻസ്, അത് നമ്മുടെ ബൈനോക്കുലർ, ഇതൊക്കെ എപ്പോഴും കയ്യിലൊക്കെ എഴുതാറുണ്ട് കേട്ടോ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ജൈന ക്ഷേത്രവും അധികം പഴക്കമില്ലാത്ത ഒരു ഹനുമാൻ ക്ഷേത്രവും ഇവിടെ ഉണ്ട്. തിരുവോണ നാളുകളുടെ ഉത്സവങ്ങൾ നടക്കാറുണ്ട് കേട്ടോ. കയറി ചെന്ന വലത് ഭാഗത്ത് കോഴിക്കോട് എയർപോർട്ടിൻ്റെ റൺവേയും ഇടതുവശത്ത് അപാര കണ്ണിനെ കുളിരണിയിക്കുന്ന വ്യൂ ആണുള്ളത്. ഇത് മലപ്പുറം ജില്ലയിൽ വേങ്ങരക്കടുത്ത് കണ്ണമംഗലം പഞ്ചായത്തിൻ്റെയും ഊരകം പഞ്ചായത്തിൻ്റെയും അതിർത്തി പങ്കിടുന്ന മലമുകളാണ്. പൂളാപ്പീസ് എന്നിങ്ങോട്ട് അറിയപ്പെടുന്നത് കേട്ടോ.